certified positive resident properties here. And property is well ordering property. If well ordering property, when a ordered set, well ordered set up. The order relation is less than. Less than, that's an order relation. Order set of elements. And order relation definition, it is non-reflexive and transient. A relation which is non-reflexive, that is why A less than A is the same. It is non-reflexive. An order relation is a relation which is non-reflexive and transitive. Yes. A relation on a set A is said to be is called an order relation if it is non-reflexive, that is A is not related to A for any A belong to capital A. A is not related to A, not a less than A does not hold, otherwise non-reflexive, and it is transitive. A less than B, B less than C plus A less than C. About unnecessary relation, order relation. It is simple order relation, partial order relation. So, this is what I like. Very important type of concept. Simple order relation. Now, you set the relation, or order relation, simple order relation. A relation. Generally, it is usually denoted by it is less than order relation. That order relation is simple order relation if the comparability property holds. Simple order relation. Comparability, that means for A comma B belong to capital A with A not equal to yes, with A not equal to B. Either A is less than B or B is less than A. It's like a simple order relation. A is the element of the element is equal to the element. One is related. A either A less than B or A is either A is related to B or B is related to B. That's called a simple order. But partial order relation, partial order relation, this is the one element, the other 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 with an order relation is called an ordered set. Appa adinte elements ellam nammal order cheyan cheruthu velithu ennulla reethil order cheyan pattum adana idea. Any set with an order relation is called an ordered set. In that order relation, well ordered set aagunnada, yes set with an order relation less than with an order relation R is said to be well ordered if every non-empty subset of S has its least element, smallest element. And as you know, brother, property number 0, comma 1 is smallest under Ilya. In a well ordered set, non empty item is a set in a smallest member of the guild. Such a set is called a well ordered set.
Does it find positive integers is a valid order? The set of negative integers is not valid order. That is smallest second than that. Because if minus infinity were a positive, what's like that? The set of positive integers is a well-ordered set because every non-empty subset of positive integers has a smallest element. Yes. Now, in a well-ordered set, an element has a, if you take an element, it has an immediate predecessor and an immediate successor in that set. For example, 1, 3, 5, 4, 8, 7. We consider this set. Clearly, it is a well-ordered set because it's a subset of positive integers. The smallest member is 1, the greatest member is 8. Now, any number other than the least and the least is 1, greatest is 8. Any number other than the least and the greatest has an immediate predecessor and an immediate successor. For example, 4. We take the number 4. What is the immediate predecessor? In 4, the number is 3. I am not sure if the order is the order. Actually, this set is same as 1, 3, 4, 5, 7, 8. The least is 1, greatest is 8. Then we consider the number 4. It has an immediate predecessor, Tottu Mungan, 4. And an immediate successor, 5. In a well-ordered set, every element other than the least and the greatest has an immediate predecessor and an immediate successor in that set. That is a good property of a well-ordered set. In it, immediate predecessor, immediate successor. Suppose, if for the open interval a comma b equal to 5, a comma b be an open interval. A kim b kim edayile vera elements illa. Engil elidu 5 aagullo. Appo a ennulla b ide immediate predecessor, b ennulla a ide immediate successor aayirikkum. If the open interval a comma b equal to 5, then a is called the immediate predecessor of b, and b is called the immediate successor of a. Above, in a well-ordered set, every element other than least and greatest has an immediate predecessor and an immediate successor in that set. In it, anything to set you on a well ordered. Every finite, simply ordered set is a well ordered set. Every finite, simply ordered set, simple order relation, you know, either under the time, one of the other, the order. About Pathe events in the about the Pathanathan is a simple order, simply ordered, simple order relation. അപ്പൊ അതിലെ എല്ലാ എലിമെന്റ്സിനെയും ഓർഡർ ചെയ്തിട്ട് പർട്ടിക്കുലർ ആയിട്ട് പൊസിഷനിൽ നമുക്ക് ഇങ്ങനെ പ്ലേസ് ചെയ്യാം. അതാണ് എവറി ഫൈനൈറ്റ് സിംപ്ലി ഓർഡേർഡ് സെറ്റ് ഇസ് എ വെൽ ഓർഡേർഡ് സെറ്റ്. വെൽ ഓർഡേർഡ് സെറ്റിന്റെ പ്രോപ്പർട്ടി ഈ വെൽ ഓർഡേർഡ് പ്രോപ്പർട്ടി വി ഹാവ് യൂസ്ഡ് ഇൻ ദ നമ്പർ തിയറി നമ്പർ ഓഫ് ടൈംസ്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് വെൽ ഓർഡേർഡ് പ്രോപ്പർട്ടി. നിങ്ങൾക്ക് അത് എല്ലാവർക്കും വരുന്ന ഒരു കാര്യമാണ്. ഇനി നമ്പർ തിയറിയിൽ ഈ ബേസിക്സ് കഴിഞ്ഞാല് നമ്പർ തിയറിയിൽ നിങ്ങൾക്ക് ഡിഫറെന്റ് അരിത്തമെറ്റിക്കൽ ഫംഗ്ഷൻസ് വരും. അതില് മോബിയസ് ഫംഗ്ഷൻ, ഓയിലർ ടോർഷൻ ഫംഗ്ഷൻ, അതിന്റെ പ്രോപ്പർട്ടീസ് ഒക്കെ വരുന്നതാണ്. ഇതില് നമ്മളെ രാമായണത്തിനെ കുറിച്ചിട്ട് കേട്ടിട്ടുണ്ടാവില്ലേ?
രാമാനുജം അദ്ദേഹത്തിന്റെ ഫീൽഡ് നമ്പർ തിയറി ആയിരുന്നു. ആ നമ്പർ തിയറിയാണ് നിങ്ങൾ ആദ്യമായിട്ട് ബേസിക് ആയിട്ടുള്ള ഫസ്റ്റ് സെമസ്റ്റർ തന്നെ പഠിക്കുന്നത്. ഈ നമ്പർ തിയറി രാമാനുജത്തിന്റെ കഥ എല്ലാവരും അറിയാം, നിങ്ങൾക്കെല്ലാം അറിയാം. അതായത് വളരെയധികം വിപരീതമായിട്ടുള്ള പരിതസ്ഥിതിയിൽ നിന്നും മാത്തമാറ്റിക്സിന്റെ ഏറ്റവും ഉന്നതിയിലെത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ശ്രീനിവാസ രാമാനുജൻ. അദ്ദേഹം 11ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. 11ാം ക്ലാസ്സിൽ പഠിത്തം നിർത്തി, അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹം കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായി 11ാം ക്ലാസ്സിൽ തോറ്റു. അദ്ദേഹത്തിന് ജോലി ചെയ്തിട്ടാണ് അദ്ദേഹം കുടുംബം പുലർത്തിയിരുന്നത്. അദ്ദേഹത്തിന് ആകെ സബ്ജക്ട് ഇഷ്ടമുണ്ടായിരുന്നത് മാത്തമാറ്റിക്സാണ്. മറ്റുള്ള ലാംഗ്വേജസിലെല്ലാം അദ്ദേഹം ഫെയിലാണ്. 1914 അദ്ദേഹം അന്നത്തെ പ്രീ ഡിഗ്രി അതായത് +2 +1 അദ്ദേഹം മാത്തമാറ്റിക്സ് അദ്ദേഹത്തിന്റെ മാർക്ക് ലിസ്റ്റ് ഉണ്ട്, നമുക്ക് നമ്മുടെ ലൈബ്രറിയിൽ തന്നെ ഉണ്ട് അതിന്റെ കോപ്പി. മാത്തമാറ്റിക്സിൽ ഒഴിച്ച് ബാക്കി എല്ലാത്തിലും 1 ഡിജിറ്റ് മാർക്കാണ്. അങ്ങനെയുള്ള വ്യക്തിയാണ് ലോകം ഇന്ന് ആരാധിക്കുന്ന ഏറ്റവും വലിയ ഗണിതജ്ഞനായിട്ട് മാറിയത്. വേറൊന്നും കൊണ്ടല്ല, അദ്ദേഹം നന്നായി പഠിച്ചു, അദ്ദേഹം മനസ്സിലാക്കി. അദ്ദേഹത്തിന് ഒരു പോർട്രസ്റ്റില് മദ്രാസ് പോർട്രസ്റ്റില് ജോലി ഉണ്ടായിരുന്നു, ക്ലർക്കൽ ജോലി ഉണ്ടായിരുന്നു. അതിൽ നിന്ന് കിട്ടുന്ന ശമ്പളത്തിന് പകുതിയും അദ്ദേഹം ബുക്സ് വാങ്ങിക്കാനായിട്ട് മാത്തമാറ്റിക്സ് ബുക്സ് വാങ്ങിക്കാനായിട്ട് ഉപയോഗിച്ചു. അദ്ദേഹത്തിന് അത് പഠിക്കുക എന്നുള്ള അദ്ദേഹത്തിന്റെ ഹോബിയായിട്ട് മാറി. വായിക്കുക, മനസ്സിലാക്കുക, നമ്പർ തിയറിയാണ് അദ്ദേഹത്തിന്റെ കീ ഏരിയ. എന്നിട്ട് അദ്ദേഹത്തിന് സിസ്റ്റമാറ്റിക് ആയിട്ട് ഒന്നും കുറിച്ചു വയ്ക്കും പതിവുണ്ടായിരുന്നു. ഓരോ പേജിലും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് പലരും കുറിച്ചിടും. അദ്ദേഹത്തെ സംബന്ധിച്ച് നമ്മൾക്ക് വ്യക്തമായിട്ടുണ്ടെങ്കിലേ നമ്മൾക്ക് മനസ്സിലാവുള്ളൂ. അദ്ദേഹത്തെ സംബന്ധിച്ച് ഇതെല്ലാം അദ്ദേഹത്തിന് അറിവുള്ളതാണ്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഓരോരോ നോട്ട് കുറിച്ചിടും, പക്ഷെ നമ്മൾക്കൊന്നും നോക്കിയാൽ മനസ്സിലാവില്ല. സിസ്റ്റമാറ്റിക് അല്ലാത്തതുകൊണ്ട് അദ്ദേഹം വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കും. അദ്ദേഹം ഇങ്ങനെയുള്ള അദ്ദേഹത്തിന്റെ കുറിപ്പടികളെല്ലാം കൂടെ ഇട്ട GH Hardy കേംബ്രിഡ്ജിലെ പ്രൊഫസർക്ക് അയച്ചു കൊടുത്തപ്പോൾ അദ്ദേഹം ആ കേംബ്രിഡ്ജിലെ GH Hardy എന്നുള്ള മാത്തമാറ്റിക്സിന്റെ അന്നത്തെ ഏറ്റവും ലോകത്തിലെ ഏറ്റവും നമ്പർ 1 ആയിട്ടുള്ള നമ്പർ തിയറിസ്റ്റ് ആയിരുന്നു. അദ്ദേഹം രാമായണത്തെ അങ്ങോട്ട് ക്ഷണിച്ചു, അവിടെ വെച്ച് റിസർച്ച് നടത്താൻ ആവശ്യപ്പെട്ടു. അങ്ങനെ അവിടെ വെച്ച് റിസർച്ച് നടത്തി അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിൽ തന്നെ ഇതിനെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി സമർപ്പിച്ചു. അദ്ദേഹത്തിന്റെ ഡോക്ടറേറ്റ് കിട്ടി, റോയൽ ഫെലോ ആയി. പക്ഷേ വളരെ കുറച്ചുനാളേ അവിടെ വയ്ക്കാൻ പറ്റുള്ളൂ അദ്ദേഹത്തിന്. ഈ അദ്ദേഹം ബ്രാഹ്മണനാണ്, പച്ചക്കറിയൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നുള്ളൂ, വേറെ നോണൊന്നും കഴിക്കുന്നില്ല. അപ്പൊ എന്ത് വെച്ചെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ആഹാരം പിടിക്കാതായി. അദ്ദേഹത്തിന് ആഹാരവും അതുപോലെ കടൽ യാത്രയൊക്കെ ആയിട്ട് അദ്ദേഹത്തിന് TB പിടിപെട്ടില്ല. അദ്ദേഹത്തെ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം, അതായത് 5-6 വർഷങ്ങളിൽ തന്നെയാണ് ഞാൻ അപ്പോൾ 32ാം വയസ്സിൽ അദ്ദേഹം തിരിച്ചിങ്ങോട്ട് വന്നു. എന്നിട്ട് ഇവിടെ വെച്ച് TB ബാധിച്ച് അദ്ദേഹം മരിക്കുകയാണ് ചെയ്യുന്നത്. വളരെ യങ് ഏജിൽ തന്നെ രാമാനുജൻ മരിച്ചു. പക്ഷെ അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ നമ്പർ തിയറിയിലെ ഏറ്റവും വലിയ സംഭാവന. ലോകത്തെ നമ്പർ തിയറിസ്റ്റിലെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു ഡോക്ടർ ശ്രീനിവാസ രാമാനുജൻ. നമുക്കൊന്നും സങ്കല്പിക്കാൻ കഴിയുമായിരുന്നില്ല 11ാം ക്ലാസ് തോറ്റ ആള് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ മാത്തമാറ്റിക്സിന്റെ പ്രൊഫസറാവുക, അത്രയും വലിയ ഒരു കാര്യം. അദ്ദേഹത്തിന്റെ രാമാനുജൻസ് നമ്പർ വൺ ഇസ് പ്രോപ്പർട്ടി നിങ്ങൾ നമ്പർ പറഞ്ഞല്ലോ, പക്ഷെ അതും കൂടെ മനസ്സിലാക്കും അതെന്താണ് പ്രോപ്പർട്ടി. ഈ രാമാനുജൻസ് നമ്പറിന്റെ എങ്ങനെ മനസ്സിലാക്കിയത് അദ്ദേഹത്തിന് അറിയോ? ഇതെങ്ങനെ ഈ നമ്പർ രാമാനുജൻസ് നമ്പർ ആയി എങ്ങനെ ഇത് അദ്ദേഹം പറഞ്ഞു? അദ്ദേഹം
അദ്ദേഹം അവിടുന്ന് തിരിച്ചു വന്നു. അദ്ദേഹത്തിന്റെ കുംഭകോണത്ത് അദ്ദേഹം വീട്ടിലെ സുഖമില്ലാതെ വളരെ ക്രിട്ടിക്കലായിട്ടിരിക്കുമ്പോ ജി എച്ച് ഹാഡിയെ വരാതിരിക്കാണ് ഹീസ് ഇൻ ക്രിട്ടിക്കൽ സിറ്റുവേഷൻ. അപ്പൊ ജി എച്ച് ഹാഡി വരിക വന്നിട്ട് മദ്രാസ് എയർപോർട്ടില് പ്ലെയിനിറങ്ങി നേരെ കുംഭകോണത്തേക്ക് വന്നു ഒരു ടാക്സി കാറിൽ. അപ്പൊ അദ്ദേഹം അവശനായിട്ട് വളരെ ക്ഷീണിച്ച അവസ്ഥയിൽ കിടക്കുക. എങ്ങനെയാണ് വന്നതെന്ന് ചോദിച്ചു ജി എച്ച് ഹാഡി. അപ്പോ ഹാഡി പറഞ്ഞു ബൈ എ ടാക്സി. എങ്ങനെയാ വന്നതെന്ന് ചോദിച്ചു. അപ്പോ ബൈ എ ടാക്സി. സ്വാഭാവികമായിട്ട് ടാക്സി നമ്മളാണെങ്കിലും ടാക്സിയിൽ പോകാൻ ഒരു പരിചയമില്ലാത്ത സ്ഥലത്തേക്ക് ഒന്ന് ഇറങ്ങിയാല് നമ്മള് ചുറ്റും നോക്കും എങ്ങനെയൊക്കെയാണെന്നുള്ളതില് നമ്മള് ടാക്സിയോ ടാക്സിക്കാരനെയോ അല്ലെ ടാക്സിയുടെ നമ്പറോ ഒന്നും നമ്മൾ ശ്രദ്ധിക്കില്ല. പക്ഷെ ജി എച്ച് ഹാഡി വലിയൊരു മാത്തമാറ്റിക്സാണ്. അദ്ദേഹത്തിന്റെ നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ വലിയൊരു ഹരാണ്. അപ്പൊ അദ്ദേഹം ഈ നമ്പർ നോട്ട് ചെയ്തു 1729. അപ്പോ രമാനൻ ചോദിച്ചു എങ്ങനെയാ വന്നേ ടാക്സി, വാട്ട് ഇസ് ദ നമ്പർ ഓഫ് ദാറ്റ് ടാക്സി. അപ്പോഴും രാമാനുജൻ മാത്തമാറ്റിക്സിലേക്ക് പറഞ്ഞു ഇറ്റ് ഇസ് അൺലക്കി നമ്പർ. കാരണം എന്താ, ആ ടാക്സിയിൽ വന്നിട്ടല്ലേ എനിക്ക് ഈ അവസ്ഥ കാണിയിട്ട് വന്നത് എന്നുള്ളതാണ് ജി എച്ച് ഹാഡി വിചാരിച്ചത്. ഇറ്റ് ഇസ് അൺലക്കി നമ്പർ. എന്നാലും പറയൂ 1729. അപ്പോ രാമാനുജൻ പെട്ടെന്ന് അദ്ദേഹത്തിന് എണീക്കാൻ വയ്യാത്ത സ്ഥിതിയിലും പെട്ടെന്ന് എണീറ്റ് പറഞ്ഞു സോറി സാർ സോറി, ഇറ്റ് ഇസ് എ വെരി വെരി ബ്യൂട്ടിഫുൾ നമ്പർ. It is the least positive number that can be expressed as sum of two cubes in two different ways. It is the least positive number which can be expressed, number means positive integer number, which can be expressed as sum of two cubes in two different ways. അതൊക്കെ ഇൻട്യൂഷനാണ്. ആ നമ്പർ കേട്ടപ്പോൾ തന്നെ രാമാനുജത്തിന് തോന്നിയതാണ്. അതായത് 12 cube plus 1 cube 12 cube is 12 into 12 1 into 12 1728 plus 1. That is 1729. The second way is 10 cube plus 9 cube. 10 cube is 10 into 10 into 10,000. 9 cube is 9981 into 9, 729. See, that is the Ramanujan. അന്നോട്ട് ഈ നമ്പറിനല്ല രാമാനുജൻസ് നമ്പർ. അങ്ങനെയാണ് ആ നമ്പറിന്റെ ഉത്ഭവം. അപ്പോ രാമാനുജം അത്രയും. ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ, നമ്മുടെ ഈ കോളേജിൽ നിന്ന് 4 വർഷം മുൻപ് ഒരാൾ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ അവിടെ രാമാനുജൻസ് ചെയർ എന്ന് പറഞ്ഞ ഒരു റൂം അവർ പ്രിസർവ് ചെയ്ത് അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ആ റൂമിനെ വളരെ പാവനമായിട്ട് ഇന്ന് നമ്മളെല്ലാം പൂജിക്കുന്ന രൂപത്തിൽ ആ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ രാമാനുജൻ ഉപയോഗിച്ച റൂമിനെ അന്ന് പ്രിസർവ് ചെയ്ത് വെച്ചു. അത്രയും വളരെ ഭക്തിയോടെയും ആദരവോടും കൂടെയാണ് ലോകം ശ്രീനിവാസ രാമാനുജത്തെ ആദരിക്കുന്നത് എന്നുള്ളതിന് ഒരു ഉത്തമ ഉദാഹരണമാണ്. അത് അദ്ദേഹം അവിടെ പോയി വളരെ അധികം അഭിമാനത്തോട് കൂടിട്ട് അദ്ദേഹം വന്ന് ഇവിടെ ഒന്ന് പറയേണ്ടായി, നമ്മുടെ ഈ ഒരു ഇന്ത്യക്കാരനായിട്ടുള്ള രാമാനുജത്തെ ഇത്രയും ലോകം അംഗീകരിച്ചതിൻ്റെ ഒരു തെളിവാണ് കേംബ്രിഡ്ജിലെ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ആ റൂമിനെ ഒരു പുരാതന ഇതായിട്ട് ഒരു പ്രിസർവ് ചെയ്ത് വെച്ചിരിക്കുക. വലിയൊരു കാര്യം, നമുക്കെല്ലാം അഭിമാനിക്കാം. ഇനി ഒരു കാര്യം കൂടെ, രാമാനുജൻ ഒരു മാത്തമാറ്റീഷ്യൻ ആയത് അദ്ദേഹത്തിന്റെ ഒരു ഗ്രാമത്തിൽ നിന്നും വളരെ വിപരീതമായിട്ടുള്ള ചുറ്റുപാടുകളിൽ നിന്നും ഉയർന്നു വന്നിട്ടുള്ള വ്യക്തിയാണ്. 11ാം ക്ലാസ്സില് അദ്ദേഹത്തെ 11ാം ക്ലാസ് തോറ്റതിന്റെ പേരില് അദ്ദേഹം പഠനം നിർത്തി പോയ വ്യക്തിയാണ്. നമുക്കെല്ലാം നമ്മളെല്ലാം ഭാഗ്യവാന്മാർ, നമ്മളത് ഡിഗ്രിക്ക് പഠിക്കാനുള്ള യോഗ്യത
നമുക്കെന്തുകൊണ്ട് നിങ്ങളിൽ ഓരോരുത്തരും രാമാനുജന്മാരുണ്ട്, നിങ്ങളതിനെ ഉയർത്തെഴുന്നേൽപ്പിക്കുക, ശ്രമിക്കുക, കഴിയും. പ്രസാദ് സാറ് ഇതിനൊക്കെ നിങ്ങൾക്കെല്ലാം ഒരു ഒരു മോട്ടിവേഷൻ ആവണം. ഇങ്ങനെയുള്ള വ്യക്തികൾ ഇവിടെയുള്ള ശില്പ ടീച്ചർ, ഇവരെല്ലാം ഇവിടുത്തെ ഉള്ള കുട്ടികൾ തന്നെയായിരുന്നു. അവരെല്ലാം ഇന്ന് ഇവിടുത്തെ നിങ്ങളെ പഠിപ്പിക്കാനായിട്ട് വരും. ഞങ്ങൾക്ക് അഭിമാനം തോന്നുന്നു, നിങ്ങളതുപോലെ ആവണം, നിങ്ങൾക്ക് കഴിയും. ഇന്ന് പല കോളേജുകളിലും നമ്മുടെ ഇവിടുന്ന് ഉള്ള കുട്ടികൾ ചിറ്റൽ കോളേജിന്റെ പ്രോഡക്ട്സ് ടീച്ചേഴ്സായിക്കൊണ്ട്. ഓ, നിങ്ങൾക്ക് അതിന് കഴിയണം, നിങ്ങൾ ഇപ്പോൾ ശ്രമിക്കണം. ഇപ്പോൾ നിങ്ങൾ ബേസ് എന്താക്കും, ശ്രമിക്കുക, കഴിയാത്തതായിട്ട് ഒന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ ആ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ എപ്പോഴും നിങ്ങൾ മനസ്സിൽ വയ്ക്കുക. നിങ്ങൾ ശ്രമിക്കുക, നിങ്ങൾക്ക് കഴിയും, കഴിയട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. ഇനി നമുക്ക് ഞാൻ കൂടുതൽ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. കാരണം നമുക്ക് ഇന്ന് നമുക്ക് കാര്യമായിട്ടുള്ള ടോപ്പിക്സ് ഇല്ലായി. നമുക്കൊരു ഒരു സബ്ജക്റ്റിനെ കുറിച്ചിട്ട് ഞാനിപ്പോൾ ബേസിക് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്നല്ലാതെ ഞാൻ വേറെ ഒന്നും പറഞ്ഞു. ബേസിക് ആണ്, പക്ഷേ ഈ കാര്യങ്ങളാണ് നിങ്ങളുടെ ബേസ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഫങ്ഷൻസ്, റിലേഷൻസ്, അതെ ഓർഡർ റിലേഷൻസ്, ഇക്വാലൻസ് റിലേഷൻസ്, പാർട്ടീഷൻ തിയറി, ഇതൊക്കെ നമ്മളെ ഒന്നൊന്നും അത് മനസ്സിലാക്കുന്നത് ഇതെല്ലാം നിങ്ങളെ ഇനി നന്നായി പഠിച്ച് നമുക്ക് നല്ലൊരു തിയറി ഒരു പ്രത്യേക സെക്ഷൻ എടുത്ത് നമുക്ക് സെമിനാറിൽ നടക്കുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും വരും. അന്ന് നമുക്ക് കാണാം, നമുക്ക് കാണണം. ഇപ്പം എനിക്ക് നിങ്ങൾ എല്ലാവരെയും പരിചയപ്പെടണമെന്നുണ്ട്, കാണാം. അതിനുള്ള സമയമുണ്ട്, ഞാനിവിടെ അടുത്ത് തന്നെയാണ്. നന്നായി പഠിക്കുക, നല്ല മാർക്ക് വാങ്ങിക്കുക. പക്ഷെ ഇന്നോട്ട് നിങ്ങൾ ശ്രമം തുടരുന്നു. അല്ലാതെ നിങ്ങളുടെ ഞാൻ പറയട്ടെ, നമ്മുടെ വിദ്യ നേടല് കാൽഭാഗം മാത്രമേ നിങ്ങളുടെ ആചാര്യന്മാരിൽ നിന്നുള്ളൂ, നിങ്ങളുടെ അധ്യാപകരിൽ നിന്ന് കാൽഭാഗം നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്. കാൽഭാഗം നിങ്ങളിൽ തന്നെ നിങ്ങൾ സ്വയം ഉണ്ടാക്കുന്നു. കാൽഭാഗം നിങ്ങളുടെ സഹീർത്യരിൽ നിന്നും മറ്റുള്ള ചുറ്റുപാടുകളിൽ നിന്നും ഉണ്ടാക്കുന്നത്. ബാക്കിയുള്ള കാൽഭാഗം കാലത്തിൽ കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇങ്ങനെയാണ് അറിവ്. ഈ അറിവ് നിങ്ങളെ മുഴുവൻ അറിവ് ആവണമെങ്കിൽ കാൽഭാഗം മാത്രമേ നിങ്ങൾ അധ്യാപകരിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. ബാക്കിയുള്ള കാൽഭാഗം നിങ്ങൾ, കാൽഭാഗം നിങ്ങളുടെ ചുറ്റുപാട്, നിങ്ങളുടെ കൂട്ടുകാര്, നിങ്ങളുടെ ചുറ്റുപാട്, ബാക്കി കാൽഭാഗം കാലം നിങ്ങൾക്ക് ഇത് മനസ്സിൽ വെക്കുക. എല്ലാ അധ്യാപകരും തന്നെ ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ കഴിയില്ല. അത് നിങ്ങൾ തന്നെ നിങ്ങൾ, നമുക്ക് നല്ല ലൈബ്രറി ഉണ്ട്, ആ ലൈബ്രറി മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. പിന്നെ നമ്മുടെ ശ്രമം എന്നുള്ളത് പഠിക്കുക, നമ്മുടെ കടമ എന്നുള്ളത് പഠിക്കുക. എല്ലാ കാര്യവും സെക്കൻഡറി, മറ്റതെല്ലാം സെക്കൻഡറി. പ്രൈമറി എന്നുള്ളത് പഠനം തന്നെയാണ്. നിങ്ങൾ ഈ മൂന്ന് വർഷം സെക്കൻഡ് ഇയർ കാര്യം, രണ്ട് വർഷം നിങ്ങളുടെ ഒരു വർഷം നഷ്ടപ്പെട്ട് കഴിഞ്ഞു. അങ്ങനെയുള്ള കാലമായിരുന്നു, നിങ്ങൾക്ക് കുറച്ച് സമയം നഷ്ടപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. ഇനിയുള്ള സമയം നിങ്ങൾ അധ്വാനിച്ചാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഡിഗ്രി എടുക്കാം. അതിനുശേഷം നിങ്ങളുടെ ടീച്ചേഴ്സ്, നിങ്ങൾ നല്ല രീതിയിലുള്ള നയിക്കാനുള്ള ടീച്ചേഴ്സ് ഇവിടെയുണ്ട്. ആ ടീച്ചേഴ്സ് നിങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള ഇൻസ്ട്രക്ഷൻസ് തരും. നിങ്ങൾ ഏത് രീതിയിൽ എങ്ങോട്ട് ആവണം, എങ്ങനെ പഠിക്കണം എന്ന് പറഞ്ഞുതരും. അതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുക, പഠിക്കുക. നിങ്ങൾക്ക് ആൾ ബെസ്റ്റ്.